ഈറ്റിംഗ് ചലഞ്ചിലെ പേരുകൾ ദീപക്, നീരജാണ്. ദീപക്കിലെ ഡിക്ക് വേണ്ടിയിട്ട് ഡയറി മിൽക്കിൻ്റെ ലോലിപോപ്പാണ് എടുത്തത്. രണ്ട് പേരുകളിലെയും ഇക്ക് വേണ്ടിയിട്ട് ഏലാദി മിഠായിയാണ് എടുത്തത്. ദീപക്കിലെ പിക്ക് വേണ്ടിയിട്ട് ഈ മിഠായി എടുത്തു. എക്ക് വേണ്ടിയിട്ട് ആപ്പിളിൻ്റെ ഫ്ലേവറിലുള്ള സോഡയാണ് കുടിച്ചത്. കെക്ക് വേണ്ടിയിട്ട് കിറ്റ്കാറ്റ് കഴിച്ചു. നീരജിലെ എന്നിന് വേണ്ടിയിട്ട് ന്യൂഡിൽസാണ് കഴിച്ചത്. ആറിന് വേണ്ടിയിട്ട് റസ്ക് കഴിച്ചു. ജെക്ക് വേണ്ടിയിട്ട് ഞാൻ ജാക്ക് ഫ്രൂട്ട് ചക്ക ഉപ്പേരിയാണ് കഴിച്ചത്.